കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ. നമാചാര്യപാദായ നിതായ് കൃപപ്രദായിനേ ഗൗരകഥാദാമദയാ നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഇസ്കോൺ മാംഗ്ലൂരിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനം 8ാം ദിവസം. നമ്മൾ ഇന്നലെ കണ്ടത് ഭഗവാൻ ഈ പ്രപഞ്ച വസ്തുക്കളിലെല്ലാം ഉണ്ട്. ജലത്തിന്റെ രസം, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം, വേദത്തിലെ ഓങ്കാരം, ആകാശത്തിലെ ശബ്ദം, മനുഷ്യരുടെ പൗരുഷം, തേജസ്വികളുടെ തേജസ് എല്ലാം ഭഗവാനാണ് എന്ന് നമ്മൾ കണ്ടു. നമുക്ക് അങ്ങനെ അനുഭവിക്കാൻ സാധിക്കണം. ഭഗവാന്റെ ആ പ്രസൻസ് ഉണ്ടല്ലോ, അത് ഓരോന്നിലും അനുഭവിച്ചറിയാൻ നമുക്ക് സാധിക്കണം. പിന്നെ മനസ്സിലാക്കിയത് ഭഗവാനെ ആശ്രയിച്ചാല് നമുക്ക് മായയെ അതിജീവിക്കാം എന്ന് കണ്ടു. ഇനി ഈ അധ്യായത്തില് അക്ഷരബ്രഹ്മയോഗം അല്ലെങ്കിൽ പരമപദപ്രാപ്തി എന്ന് ഉള്ള ആ അധ്യായത്തില് ശരീരം ത്യജിച്ചു കഴിഞ്ഞാല് ഈ ജീവന്റെ ഗതി എന്താണ് എന്നിവിടെ ഭഗവാൻ പറഞ്ഞു തരും. അചഞ്ചല ഭക്തിയോടെ ജീവിതകാലം മുഴുവനും സാധന ചെയ്യാം. അങ്ങനെ ഒരാൾ വിശേഷിച്ച് മരണവേളയില് കൃഷ്ണനെ സ്മരിക്കുക വഴി ഭൗതിക ലോകങ്ങൾക്കൊക്കെ അപ്പുറമുള്ള ആ ഭഗവാന്റെ പരമധാമത്തിലെത്തും
എന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഒരു ചോദ്യം ചോദിക്കട്ടെ. ഓരോ ജീവിയും ഒരു പരീക്ഷ എന്തായാലും അഭിമുഖീകരിച്ചേ പറ്റുള്ളൂ. എന്താണ് ആ പരീക്ഷയുടെ പേര്? പറയാമോ? മരണം. മൃത്യു എന്നാണ് ആ പരീക്ഷയുടെ പേര്. ജീവന് മരണമില്ല, അല്ലേ? ആത്മാവ് മരിക്കുന്നില്ല. മൃത്യു എന്ന് പറയണത് ആത്മാവിന്റെ ടെമ്പററി ഹോൾട്ടാണ്. അല്ല, ജന്മ, ജര, വ്യാധി, മൃത്യു 4 ഉണ്ട് അല്ലേ? അതിലെ മരണം അനിവാര്യമായതാണ്, ഒഴിവാക്കാനേ സാധിക്കില്ല. ഒരു സംഭവ കഥ പറയട്ടെ. ഒരു മാതാജിയുടെ ചെറുപ്പക്കാരിയായ മാതാജി, ഒരു ചെറിയ കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി മരിക്കുകയാണ്, ഒരു മകൻ. അമ്മയുടെ ദുഃഖം നമുക്കറിയാം അല്ലേ? താങ്ങാനായില്ല. അപ്പൊ പറഞ്ഞു, ഞാനും മരിക്കുകയാണ്, ഇനി എനിക്ക് ജീവിക്കണ്ട എന്ന്. പലരും ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിച്ചു, ഫലം ഉണ്ടായില്ല. പിന്നെയും അമ്മയ്ക്ക് പ്രതീക്ഷ ഉണ്ടാവും അല്ലേ? അപ്പൊ ഒരാൾ പറഞ്ഞു, അടുത്ത് തന്നെ ഒരു സന്യാസി ഉണ്ട്, ഒരു മാർഗമൊക്കെ പറഞ്ഞു തരുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ചെന്നു. സന്യാസി പറഞ്ഞു, വഴിയുണ്ട്, ഒരു പിടി അരി കൊണ്ടുവരണം. ഇതുവരെ മരണമുണ്ടായിട്ടില്ലാത്ത വീട്ടിൽ നിന്ന് ഭിക്ഷ യാചിച്ചിട്ട് വേണം കൊണ്ടുവരാൻ പറഞ്ഞു. പെട്ടെന്ന് തന്നെ ആ അമ്മ പുറപ്പെട്ടു. അങ്ങനെ ഒരു വീട്ടിൽ ചെന്നിട്ട് ഒരു പിടി അരി വേണം. എല്ലാവരും കൊടുക്കാൻ തയ്യാറായി. എന്നാ കൊണ്ടുവന്നപ്പോ പറഞ്ഞു, ഇവിടെ ഇതുവരെ മരണമൊന്നും നടന്നിട്ടില്ലല്ലോ ചോദിച്ചു. അപ്പോ എല്ലാ വീട്ടിലും ചെല്ലുമ്പോ ഉണ്ട്, എൻ്റെ മുത്തശ്ശൻ, മുത്തശ്ശി, അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, സഹോദരൻ, അങ്ങനെ എങ്ങനെയൊക്കെ മരിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോ നേരെ ഇരുട്ടി. സ്ത്രീ നിരാശയോടെ സന്യാസിയുടെ അടുത്ത് തിരിച്ചെത്തി. സന്യാസി ചോദിച്ചു, ഒരു പിടി അരി പോലും കൊണ്ടുവരാൻ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോ ഈ അമ്മയ്ക്ക് മനസ്സിലായി, മരണം എന്നുള്ള അപ്രിയ സത്യം അതെല്ലാവർക്കും ഉണ്ട്, ഒഴിവാക്കാൻ സാധ്യല്ല. 8-ാം അധ്യായം തുടങ്ങുന്നതും അർജുനന്റെ ചോദ്യത്തോടെ തന്നെയാണ്. ഇപ്പൊ ശിഷ്യൻ സംശയം ഉന്നയിക്കുന്നത് ഗുരുവിന് ഇഷ്ടായിരിക്കും എപ്പോഴും അല്ലെ? ബുദ്ധിമാന്മാരാണ് സംശയാലുക്കളാവുന്നത് അല്ലെ? പ്രശ്നങ്ങൾ ഇങ്ങനെ അടിക്കടി ചോദിക്കുന്നത് ബുദ്ധിമാനായ ശിഷ്യനാണ്. ഹരേ കൃഷ്ണ. 1-ാമത്തെ ശ്ലോകം. അർജുന ഉവാച കിം തദ്ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിമുച്യതേ. 1ഉം 2ഉം ശ്ലോകങ്ങളിലായിട്ട് അർജുനൻ ഒരു ചോദ്യ പരമ്പര തന്നെയാണ് ചെയ്യുന്നത്. ചോദിക്കാണ് അർജുനൻ, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോധിഷ്ഠ കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? ഇതിൽ തന്നെ 4 ചോദ്യങ്ങളാണ് അല്ലേ? അപ്പൊ ഇതൊക്കെ ചോദിച്ചു. ബ്രഹ്മം, അക്ഷരം എന്നൊക്കെ പറഞ്ഞിട്ട്, പരമമായ നിരപേക്ഷ തത്വമാണ് ബ്രഹ്മം എന്നൊക്കെയുള്ള ഉത്തരങ്ങൾ ഇനി ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. 2-ാമത്തെ ശ്ലോകം. ആധിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ ഇവിടെ 3 ചോദ്യങ്ങൾ വീണ്ടും ചോദിച്ചു. അപ്പൊ എന്തൊക്കെയാ ചോദിച്ചത്? എല്ലാം ചോദ്യങ്ങൾ ഇനി പറയണോ ഒന്നും കൂടെ? ബ്രഹ്മം എന്താണ്? ആത്മാവ് എന്താണ്? ഫലോദിഷ്ഠ കർമ്മം എന്താണ്? ഭൗതിക പ്രപഞ്ചം, ദേവന്മാര് എന്നൊക്കെ പറയുന്നത് എന്താണ്? ആരാണ് യജ്ഞദേവത? ശരീരത്തിൽ എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ചു. ഭഗവാൻ അതിന് ഇവിടെ ഉത്തരം പറയും. ശ്രീ ഭഗവാൻ ഉവാച അക്ഷരം ബ്രഹ്മപരമം സ്വഭാവോ അധ്യാത്മമുച്യതേ ഭൂതഭവോ ഭവ്യോദ്ഭവകരോ വിസർഗ കർമ്മ സംജ്ഞിത. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിനു വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നാശമില്ലാത്തത്, അക്ഷരം. പരമമായ നിരപേക്ഷ തത്വത്തെയാണ് ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നൊക്കെയുള്ള പേരുകളിൽ അറിയപ്പെടുന്നത് എന്ന് ഭാഗവതത്തിലും പറയുന്നുണ്ട്.
ഇതിനു പുറമെ ജീവൻ എന്ന വ്യക്തിഗത ആത്മാവും ബ്രഹ്മം എന്ന് വിളിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ വൈദിക നിഘണ്ടു അനുസരിച്ച് മനസ്സ്, ശരീരം, ജീവൻ, ഇന്ദ്രിയങ്ങൾ ഇവയ്ക്കെല്ലാം ആത്മാവ് എന്നുള്ള പേര് അനുയോജ്യമാണ് അത്രേ. അർജുനൻ ഇവിടെ പുരുഷോത്തമ എന്നാണ് വിളിച്ചത്. തന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ പരമാധികാരി എന്ന് വ്യഞ്ജിപ്പിക്കുകയാണ്. പ്രയാണകാലേ എന്ന് പറഞ്ഞു. അത് പ്രധാന ഒരു പദമാണ് അല്ലെ. ജീവിതത്തിൽ ഒരാൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ പരീക്ഷിക്കപ്പെടുന്നത് മരണവേളയിലാണ്. പരമഭക്തനായിട്ടുള്ള ഒരു കുലശേഖര മഹാരാജാവ് അദ്ദേഹം എന്താണ് ഭഗവാനോട് പ്രാർത്ഥിച്ചതെന്നോ? ഹേ ഭഗവാൻ, എനിക്കിപ്പോൾ പൂർണ്ണ ആരോഗ്യമുള്ളത് കൊണ്ട് ഉടനെ മരിക്കുന്നതാണ് ഉത്തമം. എന്നാൽ എൻ്റെ മനസ്സാകുന്ന ഹംസത്തിന് അവിടുത്തെ പാദപങ്കജങ്ങളിലേക്ക് വഴി തേടാം. ഒരു ജലപക്ഷിയാണ് അല്ലെ ഹംസം. അതിന് താമരപ്പൂക്കളിൽ രമിക്കാനാണ് താല്പര്യം. അപ്പൊ ഭഗവാന്റെ പാദമാകുന്ന ആ താമരയിൽ രമിക്കാൻ വേണ്ടിയിട്ട് അല്ലെ, സ്വാസ്ഥ്യവും ആരോഗ്യവും ഇല്ലാണ്ടായാല് ഭഗവാനെ സ്മരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ? അതാണ് ഇദ്ദേഹം പറയുന്നത്. ആരോഗ്യം ഉള്ളപ്പോ തന്നെ ഞാൻ മരിക്കണം എന്ന്. അപ്പൊ മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. വീടിനെ കുറിച്ചാണ് ചിന്തിച്ചതെങ്കിൽ ആ വീട്ടിൽ തന്നെ വീണ്ടും വരേണ്ടതായിട്ട് വരും. മനുഷ്യനായി തന്നെ ആവണമെന്നില്ല, പട്ടിയോ പാറ്റയോ എന്തുമാവാം. മനസ്സും ബുദ്ധിയും ഭഗവാനില് വ്യാപരിപ്പിക്കാൻ നമ്മൾ ശീലിക്കണം. ജീവിതകാലം മുഴുവനുമുള്ള പരിശീലനം കൊണ്ടേ മരണവേളയില് ഭഗവത് സ്മരണ ഉണ്ടാവുള്ളൂ. പുരാണങ്ങൾ പറയുന്നുണ്ട് ഭഗവാൻ പുതിയ ഒരാളല്ല അല്ലെ. കുറെ 84 ലക്ഷം തരം സ്പീഷീസിൽ കൂടി ജനിച്ചു മരിച്ചു വന്ന നമ്മുടെ ഈ ആത്മാവ്, ആ ആത്മാവിനെ ആദ്യമേ അറിയാം അല്ലെ, നിത്യബന്ധുവായിട്ടുള്ള പരമാത്മാവിനെ. പക്ഷെ ഇപ്പൊ ഇടയ്ക്ക് വെച്ച് നമ്മൾ അതൊക്കെ മറന്നുപോയി അല്ലെ. ഈ ഭൗതികതയിൽ ഇങ്ങനെ ഉഴലുമ്പോൾ അതൊക്കെ മറക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് തന്നെ തുടരേണ്ടി വരുന്നത്. അപ്പൊ നമുക്ക് എന്താ ചെയ്യണ്ടേ? ഓർമ്മ പുതുക്കണം അല്ലെ. ഹരേ കൃഷ്ണ മഹാമന്ത്രം പരിശീലിച്ചുകൊണ്ട് ചെവി, നാവ്, മനസ്സ് മൂന്നും എൻഗേജ്ഡ് ആവും നാമജപം കൊണ്ട് അല്ലെ, മന്ത്രജപം കൊണ്ട്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് 6-ാം അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു അഷ്ടാംഗ യോഗ ഡിഫിക്കൽട്ട് പ്രോസസ്സാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഭഗവാൻ എളുപ്പ വഴിയും പറഞ്ഞു തന്നു അല്ലെ. ലിഫ്റ്റിൽ പോകാൻ പറ്റും. ഈസി പ്രോസസ്സായിട്ടുള്ള ഭക്തിയോഗം, തുടരെ മന്ത്രജപം, അതാണ് ഏറ്റവും എളുപ്പമാർഗം. ഭഗവാനെ ഓർക്കാൻ സാധിക്കും. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, വ്യക്തിത്വം എല്ലാം ഒന്നാണ്. ഭൗതികതയിലാണെന്നുണ്ടെങ്കിൽ ഓബ്ജക്റ്റ് വേറെയാണ്, പേര് വ്യത്യസ്തമായിരിക്കും. ഉദാഹരണം വെള്ളം എന്ന് പറയുന്നത് വേറെ, വെള്ളം വേറെയാണ് അല്ലെ. വെള്ളം എന്ന് പറഞ്ഞാൽ ദാഹം മാറുന്നില്ല. എന്നാലോ കൃഷ്ണ എന്ന് പറയുമ്പോ ഭഗവാൻ ഇങ്ങനെ നാവില് വിളയാടുകയാണ്, കളിയാടുകയാണ് നമ്മളുടെ. അപ്പോ ഭഗവാൻ സ്പിരിച്വലാണ് അല്ലെ, ആധ്യാത്മികമാണ്. അപ്പോ ഈ 14 ലോകം എന്ന് പറയും. അവിടെ എല്ലാം ദുഃഖമുണ്ട്, ജനിമൃതികളുണ്ട്. എന്നാലോ ഭഗവത് ധാമം, അവിടെ ജനന മരണങ്ങളില്ല എന്ന് നമുക്ക് മുമ്പും പറഞ്ഞു തന്നു ഭഗവാൻ. അപ്പോ എന്താണ് ബ്രഹ്മം? അക്ഷരമാണ് ബ്രഹ്മം, ഒരിക്കലും നശിക്കാത്തതാണ്. അധ്യാത്മം എന്താണ്? ജീവാത്മാവിന്റെ സ്വഭാവമാണ് അത്, അതീന്ദ്രിയമാണ് ജീവാത്മാവ് അല്ലേ. അപ്പോ ഈ കർമ്മം എന്ന് പറഞ്ഞാല് ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ട പ്രവൃത്തികൾ എന്തൊക്കെയാണോ അതൊക്കെയാണ്. അത് അങ്ങനെ കർമ്മം ചെയ്യാനായിട്ട് ഈ ഭൗതിക ലോകത്തില് നാനാവിധത്തിലുള്ള ജന്മം എടുക്കേണ്ടി വരുന്നുണ്ട് ഒരു ആത്മാവ്. അത് തന്നെയാണ് കർമ്മം എന്ന്. ഈ ജീവാത്മാവിന്റെ സ്വഭാവം അധ്യാത്മം എന്ന് പറയുന്നത് ഭൗതിക വസ്തുക്കളെ കൈയാളാനുള്ള ഇച്ഛയും കൂടെ ആണ്. അത് പ്രകൃതി ആധ്യാത്മികം എന്ന് പറയണത് അധ്യാത്മം. പിന്നെ ഇനി അടുത്ത ശ്ലോകത്തിലാണ് മറ്റു ഉത്തരങ്ങള് വരുന്നത്. അധിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാധിദൈവതം അധിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാം വരാ. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. പ്രത്യക്ഷ പ്രപഞ്ചം അതാണ് അതിഭൂതം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അധിദൈവമെന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ, അതായത് കൃഷ്ണൻ, അധിയജ്ഞൻ എന്നും പറയപ്പെടുന്നു. അതിഭൂതം എന്ന് പറഞ്ഞാല്
എന്താണ്? ഭൗതിക പ്രകൃതിയാണ് അല്ലേ മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചം. അതാണ് ഇപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ളതൊക്കെയും അങ്ങനെ മാറ്റത്തിന് വിധേയമാണ്. നമ്മുടെ ശരീരം 6 അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ട്. ജനനം, വളർച്ച, സ്ഥിതി, ഉൽപാദനം, ക്ഷയം, നാശം, അങ്ങനെ. ഇനി അതിദൈവം എന്നാണെങ്കിലോ ഈ യൂണിവേഴ്സൽ ഫോം ആണ്. വിരാട് പുരുഷൻ, വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ വിശ്വാത്മകമായിട്ടുള്ള ഭഗവത് രൂപം അതിദൈവം. അധിയജ്ഞം എന്ന് പറയണതോ പരമാത്മരൂപേണ ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ഭഗവാനാണ്. കൃഷ്ണന്റെ പൂർണ്ണ പ്രാതിനിധ്യമുള്ള പരമാത്മാവ് അല്ലെ ഓരോ ജീവികളുടെയും ശരീരത്തിനകത്തുണ്ട് എന്നാണ്. ഹൃദയാന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നാണ്. 5ാമത്തെ ശ്ലോകം. അന്ധകാലേ ജമാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിന് സംശയമില്ല. ഷുവറാണ് എന്നാ ഭഗവാൻ പറയണേ. എന്താ? മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചാല് അങ്ങനെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവര് ഭഗവാന്റെ ഭാവത്തെ തന്നെ ഉടൻ പ്രാപിക്കും എന്ന് അതിന് സംശയമില്ല എന്നാണ്. ഈ മരണം അല്ലെ, നമ്മള് യക്ഷപ്രശ്നത്തിൽ നമ്മൾ കണ്ടു. യമരാജൻ യുധിഷ്ഠിരനോട് ചോദിച്ചു അല്ലെ, ഏറ്റവും ആശ്ചര്യകരമായ സംഗതി എന്താണ് എന്ന്. എത്ര പേര് നമ്മുടെ കൺമുൻപിൽ മരണം വരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ കരുതെന്താണ്? നമുക്ക് മരണമില്ല എന്ന് നമ്മൾ കരുതുന്നു. അതാണ് ഏറ്റവും ആശ്ചര്യകരമായത് എന്ന് പറഞ്ഞു. അപ്പോ ഒരു സത്യകഥ പറയട്ടെ. അമേരിക്കയിലെ സാന്റിയോഗയില് ഒരു സ്ത്രീ ഇസ്കോണുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു മാതാജിയാണ്. അവരുടെ ഭർത്താവ് അങ്ങനെ വിശ്വാസമൊന്നുമില്ല, വരില്ല. അപ്പൊ കുറെ കഴിഞ്ഞപ്പോ അവരുടെ ഹസ്ബൻഡിന് ഹാർട്ട് ഫെയിലിയർ വന്നിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയി. അങ്ങനെ വളരെ ഗുരുതര കണ്ടീഷനൊക്കെ ആയി, കോമയിലൊക്കെ ആയി. അപ്പോൾ ഈ മാതാജി ടെമ്പിൾ പ്രസിഡന്റിനോട് പറഞ്ഞു, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അദ്ദേഹത്തിനെ വിസിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇസ്കോണിലെ ഡിവോട്ടീസ് എല്ലാവരും ഒരു കുടുംബം പോലെയാണ് അല്ലേ. അപ്പോ പ്രഭു 3-4 തവണ ഹോസ്പിറ്റലിൽ പോയി കണ്ടിരുന്നു. അപ്പോൾ ഒരു ദിവസം ഈ മാതാജി അർജന്റായിട്ട് വരണം എന്ന് പറഞ്ഞിട്ട് പ്രഭുവിനെ വിളിച്ചു. ചെന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്റ്റേജ് ഒക്കെ കുറെ മെച്ചപ്പെട്ടു, കുറച്ച് ബോധം ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങേ കാണണം എന്ന് പറയാണ് ബോധം വന്നപ്പോൾ. അങ്ങനെ കണ്ടപ്പോൾ ആ പ്രഭു പറയാണ്, 4 തവണ അയാൾ വന്നു എന്ന്. ഞാൻ 4 തവണ വന്നു അങ്ങയെ കാണാൻ വന്നു. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, 3 തവണ ഡോക്ടർമാര് പറഞ്ഞു ഇനി രക്ഷയില്ല, എല്ലാരും അറിയിച്ചോളൂ എന്ന്. എന്നിട്ട് ഇപ്പോഴിങ്ങനെ ബെറ്റർ ആയത് എന്ന് പറയാണ്. അപ്പോ പ്രഭു ചോദിച്ചു, ടെമ്പിൾ പ്രസിഡന്റ് ചോദിച്ചു, ഒരു സുന്ദരനായിട്ടുള്ള ഒരു രൂപമല്ലേ വന്നത്? 4 കൈകളോടുകൂടിയ ആളാണോ വന്നത് എന്ന് ചോദിച്ചു. അല്ല, പേടിപ്പിക്കുന്ന രൂപമാണ് 3 തവണയും വന്നത്. അപ്പോഴെല്ലാം അങ്ങയുടെ കാരുണ്യത്താലെ ഞാന് ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചു എന്ന്. അത് കേട്ടിട്ട് അവര് തിരിച്ചുപോയി എന്നാണ്. 4ാമത് അങ്ങ് പറഞ്ഞ പോലെ സുന്ദര രൂപമായിരുന്നു വന്നിട്ടുള്ളത് എന്ന്. അപ്പോ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് ആണ്, പലർക്കും ഇങ്ങനെ ഉണ്ടാവാം എന്നാണ്. അതിനുശേഷം സുഖം പ്രാപിച്ച അയാള് ഇപ്പോ ഫുൾ ടൈം ഡിവോട്ടി ആയിട്ട് ടെമ്പിൾ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരീരവും മനസ്സും എല്ലാം ഉപയോഗിച്ച് അദ്ദേഹം ഇപ്പോ 10 വർഷമായിട്ട് അവിടെ ഡിവോഷണൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പിക്ചർ നോക്കൂ. ആ പിക്ചറിൽ എന്താണ്, ആരെയാ കാണുന്നത്? മനസ്സിലായോ? അപ്പോ ഈ ധർമ്മപുത്രര് യുദ്ധത്തിന് ശേഷം ധർമ്മപുത്രര് രാജാഭിഷേകമൊക്കെ ചെയ്തു അല്ലെ. പക്ഷെ യുദ്ധക്കളത്തില് ഇപ്പോഴും സ്വച്ഛന്ത മൃത്യുകാത്ത് ഭീഷ്മ പിതാമഹൻ അവിടെ കിടപ്പുണ്ട്. ധർമ്മപുത്രര് വ്യസനം സഹിക്കവയ്യാതെയാണ്. രാജാവിന്റെ സന്തോഷമൊന്നുമല്ല. ക്ഷുദ്രമായിട്ടുള്ള രാജ്യത്തിന് വേണ്ടി താൻ കാരണം എത്രയെത്ര ഹിംസകൾ നടന്നു, എത്രയെത്ര കുട്ടികൾ അനാഥരായി, എത്രയെത്ര സ്ത്രീകൾ വിധവകളായി. വ്യാസാദി മഹർഷിമാരെ പോലും പല വിധത്തിൽ ഉപദേശിച്ചു നോക്കി. കൃഷ്ണനും ഉപദേശിക്കുന്ന ഭാവമൊക്കെ നടിച്ചു, എന്നാൽ യാതൊരു ഫലവും ഉണ്ടായില്ല. ഭഗവാന്റെ അഭിപ്രായം മറ്റൊന്നായിരുന്നു.
തന്റെ പരമഭക്തനായ ഭീഷ്മർക്ക് അവസാന സമയം ദർശനം കൊടുത്ത് അനുഗ്രഹിക്കണം. ആ മഹാഭാഗവതന്റെ അപാര മഹിമ ലോകത്തിൽ പ്രകാശിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഉപദേശിപ്പിക്കുകയും വേണം എന്നായിരുന്നു ആ ഭക്തദാസൻ ആണ് അല്ലേ ഭഗവാൻ. ഭഗവാന്റെ സങ്കല്പം അതായിരുന്നു. അങ്ങനെ ഭഗവാൻ പാണ്ഡവരെയും കൂട്ടിയിട്ട് ഭീഷ്മ സമീപത്തേക്ക് വരികയാണ്. വ്യാസാദി മഹർഷിമാരും ഒക്കെയും അവരെ അനുഗമിച്ചു. പാണ്ഡവന്മാരും ഭഗവാനും ആ മഹാത്മാവിനെ പ്രണമിച്ചു. ചെന്നിട്ട് ഭീഷ്മ പിതാമഹനോ എല്ലാവരെയും യഥോചിതം പൂജിച്ചു. എങ്ങനെയാ പൂജിക്കുക അല്ലേ? ശരശയ്യയിലാണ്. തൻ്റെ ഹൃദയത്തില് നിരന്തരം കളിയാടിക്കൊണ്ടിരുന്ന ആ ഭഗവാനെ അല്ലെ എപ്പോഴും ഭഗവത് സ്മരണയിലാണ്. മനസ്സുകൊണ്ട് പ്രത്യേകിച്ചും പൂജിച്ചു. തന്നെ വന്ദിക്കുന്ന ധർമ്മപുത്രാദികളെ പ്രേമപൂർവം ആശീർവദിച്ചു. എന്നിട്ട് ആ മഹാത്മാവ് പറഞ്ഞു, പാണ്ഡുപുത്രന്മാരെ, നിരന്തരം ധർമ്മത്തെയും ഭഗവാനെയും ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങള് ഒരിക്കലും ഇങ്ങനെ ക്ലേശിക്കാൻ അർഹരല്ല. പക്ഷേ ഭഗവാന്റെ സങ്കല്പം അത് ആർക്കും അറിഞ്ഞുകൂടാ. അവിടുന്ന് യോഗമായ കൊണ്ട് ഈ ലോകത്തെ മുഴുവനും മോഹിപ്പിക്കുന്നു അല്ലെ. അപ്പോ ആ മായ അവിടുത്തെ ഈ ലോകൈക മോഹന സ്വരൂപം ദർശിക്കാൻ ഭാഗ്യമുണ്ടായ ഞങ്ങള് കൃതാർത്ഥരാണ് എന്ന് പറയാണ്. ഞങ്ങൾക്ക് മാതാവും പിതാവും സുഹൃത്തും പതിയും ഗുരുവും പരമദൈവതവും എല്ലാം അവിടുന്ന് തന്നെയാണ്. ഞങ്ങളിൽ എന്നും കൃപാമൃതം വർഷിക്കണേ എന്ന്. അങ്ങനെ അലങ്കൃതമായിട്ടുള്ള ദ്വാരകയില് സർവത്ര ആനന്ദ കോലാഹലമാണ് അല്ലെ. ഭഗവാൻ കുശലപ്രശ്നാദികളെ കൊണ്ടും മന്ദഹാസാദികളെ കൊണ്ടും ഒക്കെ എല്ലാവരെയും മാനിച്ചു. ഗുരുജനങ്ങളെയൊക്കെ വന്ദിച്ചു. അങ്ങനെ നിത്യവും ഭഗവാന്റെ സൗന്ദര്യാമൃതം കണ്ണുകൾ കൊണ്ട് പാനം ചെയ്യുന്നവരാണെങ്കിലും എല്ലാവർക്കും സന്തോഷം മാത്രമാണ് ഭഗവാനില് ഉള്ളത്. അങ്ങനെ ഭഗവാനോ എല്ലാ പാണ്ഡവർക്ക് പരമസുഹൃത്തായും ദൂതനായും സൂതനായും എല്ലാം വർത്തിക്കുകയാണ്. അപ്പോ എന്നാലോ അനുനിമിഷം അവർക്ക് ആപത്തും വരുന്നുണ്ട് അല്ലെ. പാണ്ഡവർക്ക് എന്താണ് ഇതിന്റെ രഹസ്യം? ആർക്കും അറിയില്ല. അവിടുത്തെ ലീല അല്ലെ, ഭഗവാന്റെ ലീല എന്നല്ലാതെ എന്താണ്? സർവസ്വരൂപനായിട്ടുള്ള അവിടത്തേക്ക് ശത്രു എവിടെ, മിത്രം എവിടെ, ഒന്നുമില്ല. എങ്കിലും ഭക്തദാസനാണ് അല്ലെ. മൂർച്ചയുള്ള അസ്ത്രങ്ങളെ കൊണ്ട് ഈ ഭീഷ്മ പിതാമഹൻ തന്നെ അവിടുത്തെ ആ ശരീരമൊക്കെ മുറിവേൽപ്പിച്ചു. എന്നിട്ടും യോഗിധേയനായിട്ടുള്ള ആ കാരുണ്യമൂർത്തി ഉണ്ടല്ലോ, അവസാന ദർശനം തരാനായിട്ട് ഇതാ ഇങ്ങോട്ട് എഴുന്നള്ളിയിരിക്കണു. എന്തൊരു കരുണാതിശയം! അങ്ങനെ പറഞ്ഞ് ധർമ്മപുത്രാദികളെയൊക്കെ ആശ്വസിപ്പിക്കാന് രാജധർമ്മം, സ്ത്രീധർമ്മം, മോക്ഷധർമ്മം, ഭഗവത് ധർമ്മം എന്ന് വേണ്ട എല്ലാ ധർമ്മങ്ങളുടെയും രഹസ്യം വ്യക്തമാക്കി കൊടുത്തു. നീലമേഘശ്യാമളനും പീതാംബര അലങ്കൃതനും ആയിട്ട് തൻ്റെ മുമ്പിൽ സന്നിധാനം ചെയ്തിട്ട് കരുണാമൃതം പൊഴിക്കുന്ന ആ ഭഗവാനെ തന്നെ ആ ഭഗവാനില് തൻ്റെ മനസ്സിനെ ഏകാഗ്രമാക്കി പിതാമഹൻ ദൃഷ്ടികള് ആ പുണ്യ ശരീരത്തിൽ തന്നെ ഉറപ്പിച്ചു. ഭഗവാന്റെ അമൃതവർഷികളായിട്ടുള്ള കടാക്ഷത്താല് അനുനിമിഷം വർദ്ധിച്ചു വരുന്ന ആനന്ദ സാഗരത്താല് നിമഗ്നനായിട്ട് ആ മഹാഭാഗവതൻ തൻ്റെ ഇഷ്ടമൂർത്തിയായ ഭഗവാനെ സ്തുതിച്ച് ആ കരുണാർണവനിൽ തന്നെ ത്രിവിധ കരണങ്ങളെയും ലയിപ്പിച്ചിട്ട് വിദേഹ കൈവല്യം പ്രാപിച്ചു എന്നാണ്. അപ്പോൾ ഓരോ ഭാഗത്തു നിന്നായിട്ട് ശരീരത്തിൽ നിന്നിങ്ങനെ ഈ അമ്പുകളൊക്കെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയി എന്നാണ് അവസാനം. അങ്ങനെ ആ സ്ഥലത്തേക്ക് ദേവാദികളൊക്കെ പുഷ്പവൃഷ്ടി ചെയ്തു എന്നാണ്. അങ്ങനെ എല്ലാവരും ഈ വാർത്ത അറിഞ്ഞിട്ട് വിസ്മയഭരിതരായി എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പോ ഭീഷ്മ പിതാമഹന്റെ അന്ത്യം അങ്ങനെയായിരുന്നു. ഭഗവാനെ കണ്ടുകൊണ്ട് അല്ലേ. നമ്മളൊക്കെയോ മരിക്കുമ്പോ എന്താ നമ്മൾ ചോദിക്കുക? മക്കളും മരുമക്കളും ഒക്കെ അടുത്തുണ്ടായിരുന്നോ എന്ന് ചോദിക്കും അല്ലെ. പക്ഷേ അതൊന്നുമല്ല മരണം അല്ലെ. ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അങ്ങനെ വേണം ശരീരം ത്യജിക്കാൻ. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണിവിടെ. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തിപ്പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തതുകൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. നമ്മള് ആദ്യം മുതലേ അല്ലേ, തുടക്കം ജീവിതകാലം മുഴുവനും നമ്മള് കൃഷ്ണാവബോധത്താലെ ഭക്തിയുത സേവനത്തിൽ നിരതരാവണം.
അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. തരോരിവ സഹിഷ്ണുന എന്നാണ് ശിക്ഷാഷ്ടകത്തിലെ വരിയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത് അങ്ങനെയാണ്. വൃക്ഷത്തെ പോലെ സഹനം വേണം നമുക്കൊക്കെ. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. ഹരേ കൃഷ്ണ. 6-ാമത്തെ ശ്ലോകം. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിത. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. എന്താ ഭഗവാൻ പറഞ്ഞു തരണേ? പുനർജന്മ നിയമമാണ് അല്ലേ? മരണത്തിന്റെ നിർണായക നിമിഷങ്ങളെയാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവര് അതീന്ദ്രിയ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണയോടെ മരിക്കുന്നവരോ ഭഗവാനിലെത്തില്ല അല്ലെ? ഒരാൾ ജീവിതകാലം മുഴുവൻ സംഭരിച്ചു പോന്ന വിചാരങ്ങളാണ് മരണ നിമിഷങ്ങളിലെ സ്മരണയ്ക്ക് കളമൊരുക്കുന്നത് എന്ന് പറഞ്ഞു. ആ നിലയ്ക്ക് ഈ ജന്മമാണ് അടുത്ത ജന്മത്തിന് വിത്തിടുന്നത് അല്ലെ? ദിസ് ലൈഫ് ഈസ് ദ പ്രിപ്പറേഷൻ ടു നെക്സ്റ്റ് ലൈഫ് എന്നാണ്. ഈ ജന്മം സാത്വിക ഭാവത്തോടെ ജീവിക്കുന്നവർക്ക് അന്ത്യവേളയില് ഭഗവത് സ്മരണ ഉദിക്കും. അപ്പോ ഉത്തമമായിട്ടുള്ളത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. ഡെത്ത് ഈസ് ദ ഫൈനൽ എക്സാം. അപ്പോ ഫൈനൽ എക്സാം വരുമ്പോ അതിനു മുമ്പ് കുറെ പ്രിപ്പറേഷൻ വേണം, എന്നാലേ പരീക്ഷ ശരിക്കും എഴുതാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ അതിനുള്ള പ്രിപ്പറേഷനൊക്കെ ഇപ്പോഴേ നമ്മള് തുടങ്ങണം. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിലെത്തില്ല. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണയുണ്ടാവും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപമത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. എന്താ ഭഗവാൻ പറഞ്ഞു തരണേ അല്ലേ? ഇനി ഇത് കൂടുതലായിട്ട് വിവരിച്ചു തരാൻ ഭഗവാന് ആവില്ല. ഇവിടെ ഒരു കഥ പറയാനുണ്ട്. എല്ലാവർക്കും അറിയുന്ന കഥയാണെങ്കിൽ പറയണോ? ഭരതൻ ചക്രവർത്തിയുടെ കഥ പറയണോ? ഹരേ കൃഷ്ണ. പറയണോ? മഹാഭാഗവതനായിട്ടുള്ള ഭക്തനായിട്ടുള്ള ഭരത ചക്രവർത്തി പിതാവ് രാജഭാരമൊക്കെ കൊടുത്തു. അങ്ങനെ വിശ്വരൂപ പുത്രിയായിട്ടുള്ള പഞ്ചജനിയെ വിവാഹം ചെയ്യുന്നുണ്ട്. അവർക്ക് 5 പുത്രന്മാരുണ്ടായി. പലവിധ യജ്ഞങ്ങളെ കൊണ്ട് ഭഗവാനെ ശ്രദ്ധാപൂർവം ആരാധിക്കുന്ന ആളാണ്. പ്രജകളെയോ പുത്ര നിർവിശേഷം പരിപാലിക്കും. തന്റെ സർവകർമ്മങ്ങളെയും കർമ്മഫലങ്ങളെയും സർവ അന്തര്യാമിയായിട്ടുള്ള ഭഗവാനിൽ അർപ്പിക്കുക. തന്റെ ഹൃദയ കമലത്തില് നിരന്തരം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ആ കാരുണ്യ മൂർത്തി ഉണ്ടല്ലോ, അപ്പോ ഗംഗാപ്രവാഹം പോലെ ഇടമുറിയാതെയാണ് അദ്ദേഹത്തിന്റെ സ്മരണ. എപ്പോഴും രാജ്യം ഭരിക്കണം അല്ലേ? ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. എന്നാലും പരമ വിരക്തനായിട്ടാണ് എല്ലാത്തിൽ നിന്നും അല്ലെ? അറ്റാച്ച്മെന്റ് വിത്ത് ഡിറ്റാച്ച്മെന്റ് ആണ്. അങ്ങനെ അവസാനം എല്ലാ ഭാരവും രാജ്യഭാരവും ഒക്കെ മക്കളെ ഏൽപ്പിച്ച് പുലഹാശ്രമം പ്രാപിച്ചു. അങ്ങനെ അവിടെ പരിപാവനമായിട്ടുള്ള ചക്ര നദിയിൽ സ്നാനം ചെയ്തിട്ട് ഭഗവത് ആരാധനകളിൽ മുഴുകി. അങ്ങനെ ആനന്ദ അനുഭവിക്കാൻ തുടങ്ങിയ അദ്ദേഹം പരമാനന്ദത്തിലാണ്
ചക്രവർത്തി ആയിരുന്നപ്പോഴേ ഇത്രയ്ക്കൊന്നും സമയം പൂജ തർപ്പണങ്ങൾക്കൊന്നും കിട്ടാറില്ലല്ലോ. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം സമാധിയിൽ നിന്നുണർന്ന് നദീതീരത്തിരിക്കുകയാണ്. അപ്പൊ അവിടെ പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു മാൻപേട വെള്ളം കുടിക്കാൻ വന്നിരിക്കുന്നു. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴോ ഒരു സിംഹത്തിന്റെ ഭയങ്കരമായിട്ടുള്ള ശബ്ദം കേട്ടിട്ട് ഭയചകിതയായിട്ട് മറുകരയിലേക്ക് ചാടുകയാണ്. അത് ഭയം കൊണ്ടും ക്ഷീണം കൊണ്ടോ ഉടനെ അത് പ്രസവിച്ചു. മറുകരയിൽ ചെന്ന് ചാടിയ ഉടനെയോ ആ മാൻപേട ചത്തുപോയി. അപ്പൊ ദയാർദ്ദനായിട്ടുള്ള ഈ ഭരതൻ മുനിയാണിപ്പോ, രാജാവല്ല. അപ്പോ അദ്ദേഹം വിചാരിച്ചു, എല്ലാം ഒഴിവാക്കിക്കൊണ്ട് കാട്ടിലേക്ക് വന്നതാ അല്ലേ, ഇനിയിപ്പോ ഇതിലൊന്നും പെടണ്ട എന്ന് ആദ്യം കരുതി. പിന്നെ കരുതി ഞാൻ മാത്രമേ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ, ഞാൻ മാത്രമേ ഇതിനെ രക്ഷിക്കാനുള്ളൂ, വേറെ ആരും കാണുന്നില്ല. അപ്പോ മാൻകുട്ടിയെ എടുത്തു ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ അതിനെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. ക്രമേണ ഭഗവത് ആരാധനയ്ക്കുള്ള സമയമൊക്കെ കുറഞ്ഞു വന്നു. അങ്ങനെ ധ്യാനത്തിലിരിക്കുമ്പോഴും മാൻകുട്ടിയെ പറ്റി ചിന്തിച്ചു. കുറേശ്ശെ നടക്കാനും ഓടാറൊക്കെ ആയി. അതെവിടേക്കെങ്കിലും ഓടിപ്പോവോ അല്ലെ, ഒരു സെക്കൻഡ് പോലും അതിനെ കാണാതിരിക്കാൻ വയ്യ എന്നുള്ള നിലയായി. അങ്ങനെ അതിടയ്ക്ക് ഓടിപ്പോകുമ്പോ പരിഭ്രാന്തനായിട്ട് പലതും പറഞ്ഞ് പ്രലപിക്കും. അങ്ങനെ അതിനോട് ആസക്തി വന്നു. അങ്ങനെ ഇരിക്കണ വേളയിലാണ് അദ്ദേഹത്തിന് ദേഹത്യാഗം സംഭവിക്കുന്നത്. അങ്ങനെ ദേഹത്യാഗം. അങ്ങനെ മാനിനെ ചിന്തിച്ചിട്ടാണ് ദേഹം വിട്ടത്. അതുകൊണ്ട് അടുത്ത ജന്മം മാനായി തീർന്നു. എങ്കിലും ഭഗവത് ആരാധന ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് അടുത്ത മാനിന്റെ ജന്മത്തിലും ഭക്തിമാനായി. ഭക്തി പൂർവ്വസ്മരണയൊന്നും നശിച്ചില്ല. അങ്ങനെ ഈ പുലഹാശ്രമത്തിൽ തന്നെ വന്നുകൂടി. അങ്ങനെ സാധന ചെയ്ത് അവസാനം ഈ മൃഗദേഹത്തിനെ തീർത്ഥോദകത്തില് ഉപേക്ഷിച്ചു എന്നാണ്. ഹരേ കൃഷ്ണ. പിന്നെ ഒരു ജന്മം കൂടെ നമ്മൾ പറയുന്നുണ്ട് ശ്രീമദ് ഭാഗവതത്തില്. അത് മറ്റൊരവസരത്തിൽ പറയാം, ജഡഭരതനായിട്ട്. അപ്പോ ഈ മരണവേളയിൽ മാനിനെ സ്മരിച്ചുകൊണ്ട് മാനായിട്ട് ജന്മമെടുത്തു എന്ന് കാണിക്കാം. 7ാമത്തെ ശ്ലോകം. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മരയുധ്യജ മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. എന്തൊക്കെ ചെയ്യണം? ശ്രീകൃഷ്ണനായിട്ട് ആ പരമ ദിവ്യോത്തമ പുരുഷനെ ഓർക്കുക എപ്പോഴും. അതോടൊപ്പം നമ്മുടെ സ്വധർമ്മം നമ്മൾ നിർവഹിക്കുക. അപ്പോ എല്ലാ കർമ്മങ്ങളും ഭഗവാനായിക്കൊണ്ട് അർപ്പിക്കുക, മനോബുദ്ധികൾ ഭഗവാനിൽ ഉറപ്പിക്കുക. അങ്ങനെ ചെയ്താല് നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. ഷുവറാണ് എന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ നിറവേറ്റുന്നതിൽ നിന്നും പിന്തിരിയാനൊന്നും ഭഗവാൻ ആരെയും പ്രേരിപ്പിക്കണില്ല. പ്രവൃത്തിയോടൊപ്പം ഭഗവത് സ്മരണ പുലർത്തുക, അത്രേ വേണ്ടൂ. അപ്പൊ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതെ നമ്മുടെ മനോബുദ്ധികളെ ഒക്കെ ഭഗവാനിൽ ഏകാഗ്രമാക്കാൻ സാധിക്കണം. അന്തേ നാരായണ സ്മൃതി അല്ലെ. അപ്പോ ഈ ദുഃഖാലയം അശാശ്വതമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിൽ വന്ന് നമ്മള് ഇത് ജഗദേവ നന്ദനവനം ഭവേദ് എന്ന് ഒരു പ്രയോഗം അല്ലെ. ഏത് ലോകത്താണോ ഏത് ലോകാണോ നമുക്ക് ഈ ദുഃഖത്തിനെ, ഭയത്തെ, ആശങ്കകളെയൊക്കെ പ്രദാനം ചെയ്യുന്നത്, അതേ ലോകം തന്നെ നന്ദനവനമാക്കാം. എങ്ങനെ? നമ്മുടെ ആ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ട് ഷിഫ്റ്റ് ചെയ്താൽ മതി. നമ്മുടെ കാഴ്ചപ്പാട് മാറ്റണം. അനിത്യമായിട്ടുള്ള ഈ ലോകം അസുഖകരമാണ്. എന്തുകൊണ്ടാണ്? നമ്മള് രാഗദ്വേഷ ബുദ്ധിയോടെ അതിനെ നോക്കി കാണുമ്പോഴാണ് അഹന്ത, മമത, ഞാൻ, എന്റേത് എന്നൊക്കെയുള്ള ഭാവത്തോടെ എന്ന ചിന്തയോടെ ചെയ്യുമ്പോഴും തദനുസൃതമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ വരുമ്പോൾ അപ്പോഴാണ് നമുക്ക് ഈ ഭൗതികത, ദുഃഖാലയം അശാശ്വതമായിട്ട് തോന്നുന്നത്. ശാശ്വതമാണ്, പക്ഷെ അതിനെ നമുക്ക് നന്ദനവനമാക്കാം എന്നാണ്. നമ്മുടെ ആ മനോഭാവം ഒന്ന് മാറ്റിയാൽ മതി. അപ്പൊ എന്താ ചെയ്യണ്ടേ? കാം കർത്തേ രഹോ നാം ജപത്തേ രഹോ. അത്രേ നമ്മൾ ചെയ്യണ്ടു. നമ്മുടെ ഡ്യൂട്ടി എല്ലാം നമുക്ക് ചെയ്യാം. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്.
തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിലെത്തിക്കുന്നു എന്നതിന് സംശയമില്ല. 8ാമത്തെ ശ്ലോകം. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാനെ പ്രാപിക്കാനുള്ള വഴികളൊക്കെ ഭഗവാൻ പറഞ്ഞു തരികയാണ് അല്ലേ. അപ്പോ ഭഗവാനാണ് സുപ്രീം ലോർഡ് ഹെഡ് എന്ന് അറിയണം. എന്നിട്ട് ഭഗവാനിൽ മനസ്സുറപ്പിക്കണം. അപ്പോ ആ ദൃഢനിശ്ചയം, ആ വ്യവസായാത്മിക ബുദ്ധി വേണം അല്ലെ. ആ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ഭഗവാനെ മനസ്സിൽ സ്മരിക്കുന്നത് ആരാണോ, നിശ്ചയമായും അവർ എന്നെ പ്രാപിക്കും എന്നാണ്. അപ്പോ നാരദ ഭക്തി സൂത്രത്തിൽ പറയുന്നുണ്ട്, സാ തസ്മിൻ പരമപ്രേമ രൂപ എന്ന്. ഭഗവാനോട് ഉത്കൃഷ്ടമായിട്ടുള്ള പരമപ്രേമം, അതാണ് ഭക്തി. സർവദാ ഈശ്വരോന്മുഖമായിരിക്കുക, മോക്ഷം പോലും ആഗ്രഹിക്കാതെ ഈശ്വരനിലേക്ക് തന്നെ മനസ്സ് ഇടതടവില്ലാതെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണം. അപ്പൊ ശ്രീല പ്രഭുപാദ് നമുക്ക് ജീവിച്ചും മരിച്ചും നമുക്ക് മാതൃകയായി. മരിക്കുന്നതിന് ഏതാനും നിമിഷം മുമ്പ് വരെ ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്നു അല്ലെ. ബ്രഹ്മമോഹന ലീലയാണ് അദ്ദേഹം അവസാനമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അപ്പോ നമ്മള് ഭഗവാനെ അറിയണം, ഭഗവാനെ അറിഞ്ഞ് ഭഗവാനെ ആരാധിക്കുക, അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. യമസ്യ കരുണ നാസ്തി കർത്തവ്യം ഹരികീർത്തനം എന്നാണ്. യമൻ വരുമ്പോ അല്ലെ, അവസാനം വരുമ്പോ ആ തുണി ഒന്ന് മാറി ഉടുക്കട്ടെ എന്ന് പറയാനോ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ എന്ന് പറയാനോ ഒന്നും സമയം കിട്ടില്ല അല്ലെ. ഒരു നിമിഷം പോലും കൂട്ടിത്തരില്ല. 9ാമത്തെ ശ്ലോകം. കവിം പുരാണാമനുശാസിതാര മനോരണീയാം സമനുസ്മരേദ്യ സർവസ്യ ധാതാരമജിന്ത്യരൂപമാദിത്യവർണം തമസപരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. ഭഗവാന്റെ വിശേഷണങ്ങളാണ് ഇവിടെ പറയണത്. ഭഗവാൻ കവി എന്ന് പറഞ്ഞ സർവജ്ഞൻ, ആദിപുരുഷനാണ്, സർവത്തിന്റെയും നിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതാണ്, സകലതിന്റെയും പരിപാലകനാണ്, ഭൗതിക അനുമാനങ്ങൾക്കൊക്കെ അതീതനാണ്, അചിന്ത്യ രൂപനാണ് അല്ലെ. അനേകം രൂപങ്ങളുണ്ട് ഭഗവാന്. ഭൗതിക പ്രകൃതിക്കൊക്കെ അതീതനാണ് ഭഗവാൻ. ആദിത്യ തേജസ്വിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്ന നിലയില് ഭഗവാനെ ധ്യാനിക്കുക. ദിവ്യനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അദ്ദേഹം എന്ന് അറിഞ്ഞ് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായ അറിവ് നമുക്കുണ്ടാവുക. എത്രയൊക്കെ വിശേഷണങ്ങള് പറഞ്ഞ്, ഇത്രയൊന്നും അല്ല വിശേഷണങ്ങൾ ഉള്ളത്, ചിലത് മാത്രം ഇവിടെ സൂചിപ്പിച്ചു അല്ലെ. അപ്പോ കവി സർവജ്ഞൻ, ഭഗവാൻ സർവജ്ഞനാണ്. ഭൂതഭാവി വർത്തമാനം എല്ലാം ഭഗവാന് അറിയാം അല്ലെ. അപ്പോ എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണ്. ജീവസത്തയുടെ ഉള്ളില് കുടികൊള്ളണ ഭഗവാൻ നമുക്ക് ചിന്തിക്കാനാവാത്ത അത്രയ്ക്ക് ചെറുതാണ്. എന്നാലോ ഗ്രഹവ്യൂഹങ്ങളെ, ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സിനെ നിലനിർത്തി പോരുന്ന ആദിപുമാൻ ഭഗവാനാണ്. ഭഗവാന്റെ ശക്തിപ്രഭാവം അചിന്ത്യമാണ്. ആധ്യാത്മിക ലോകത്തോട് ഉപമിക്കുമ്പോൾ നമ്മുടെ ഈ ഭൗതിക ലോകം ഉണ്ടല്ലോ വളരെ നിസ്സാരമാണ്. ഈ ഭൗതിക ലോകം അതിനെ തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കണില്ല. അപ്പോൾ ഭഗവാന്റെ സർവജ്ഞത്വം എത്രയാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ആ ജ്ഞാനം നേടണം. ബുദ്ധിയുള്ളവര് വേദങ്ങള്, പുരാണങ്ങള്, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം ഇതൊക്കെ പഠിച്ച് ധർമാനുസൃതമായിട്ട് ജീവിക്കും. അങ്ങനെയാണ് ബുദ്ധിമാന്മാര് ചെയ്യുന്നത്. ഇവിടെ നോക്കൂ, ബ്രഹ്മാവ് ആരെയാണ് ധ്യാനിക്കുന്നത്? വിഷ്ണുവിനെയാണ് ധ്യാനിക്കുന്നത്. ഇവിടെ
പാർവതി പരമേശ്വരന്മാര് ഭഗവാൻ വിഷ്ണുവിനെയാണ് ധ്യാനിക്കുന്നത്. എല്ലാവരുടെയും സുപ്രീം ലോർഡ് ഹെഡ് ഭഗവാനാണ്. 10ാമത്തെ ശ്ലോകം. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ എന്താ ചെയ്യണ്ടേ? മരണസമയത്ത് യോഗനിഷ്ഠയൊക്കെ പൂണ്ടിരിക്കാൻ പറ്റുമോ? അല്ലെ? സ്ഥിരമനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തില് പ്രാണവായുവിനെ ഉറപ്പിക്കുക. അതൊക്കെ യോഗികൾക്കേ സാധിക്കുള്ളൂ, അല്ലെ? നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് സാധിക്കുമോ? അങ്ങനെ ഭഗവത് സ്മരണ ചെയ്യുന്നവര് തീർച്ചയായും ഭഗവാനെ തന്നെ പ്രാപിക്കും എന്നാണ്. അപ്പോ പ്രാണവായുവിനെ ഉയർത്തിയിട്ട് ഈ ജീവന് പരമപുരുഷനെ പ്രാപിക്കാം എന്നാണ്. അതൊക്കെ ഈ യോഗ സാധനകളൊക്കെ അഭ്യസിച്ചവർക്കാണ്, അല്ലെ? നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് പറ്റുമോ? അറിഞ്ഞൂടാ. ഈ നാരദ ഭക്തി സൂത്രത്തിൽ പറയണത് യദ് ലബ്ധ്വാ പുമാൻ സിദ്ധോ ഭവതി അമൃതോ ഭവതി തൃപ്തോ ഭവതി. ഏതൊന്ന് ലഭിച്ചാല് പിന്നെ മനുഷ്യൻ പരിപൂർണനാകുന്നു, അമരനാകുന്നു, തൃപ്തനാകുന്നു, സന്തുഷ്ടനാകുന്നു. മറ്റൊന്നിനോടും താല്പര്യം ഉണ്ടാവണില്ല. ഏതാണത്? ഭക്തി, അല്ലെ? ഭഗവാനിൽ ഭക്തി. എല്ലാം നിസ്സാരമായി തോന്നും അത് കിട്ടിക്കഴിഞ്ഞ. ഭക്തി കൊണ്ട് തന്നെ ഐശ്വര്യങ്ങളും അയാളെ പിന്തുടർന്നുകൊണ്ടിരിക്കും. ചിത്തവൃത്തികളൊക്കെ ഭഗവാനിൽ അർപ്പിക്കാൻ സാധിക്കും. നിറഞ്ഞ തൃപ്തനായിരിക്കും, അല്ലെ? കുചേലനെ പോലെ. നമ്മൾക്കറിയാം, സുധാമ കുറെ സമ്പത്തൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എപ്പോഴും ശാന്തിയും സമാധാനമായിരുന്നു. ഭഗവാൻ ഉണ്ട് കൂടെ എന്നുള്ള ആ ഉറപ്പ്. ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്, അല്ലെ? അത് ആരാണ് എന്നറിയാമോ? ഹരേ കൃഷ്ണ. കന്യാകുബ്ജം എന്ന ദിക്കില് പണ്ട് അജാമിളൻ എന്നു പേരായ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. തന്റെ ധർമ്മങ്ങളൊക്കെ വിട്ട് ഒരു വേശ്യാലംബടനായി തീർന്നു എന്ന് തന്നെയല്ല, വഴിപോക്കരെയൊക്കെ തട്ടിപ്പറിച്ചും ഹിംസിച്ചും മോഷണം ചെയ്തും അജാമിളൻ ആ വേശ്യയെ പോഷിപ്പിച്ചു. അവളിൽ 10 പുത്രന്മാരുണ്ടായി. 10ാമത്തെ പുത്രന് നാരായണൻ എന്ന് പേരിട്ടു. പൂർവഭാഗ്യം എന്നേ പറയണ്ടു. ആ പുത്രനില് അജാമിളന് അതിയായ വാത്സല്യാണ്. ആ വൃദ്ധനായി. അങ്ങനെ ആ കുഞ്ഞിന്റെ ലീലകളെ കണ്ടും കളഭാഷണങ്ങൾ കേട്ടുമൊക്കെ ഇങ്ങനെ സന്തോഷിച്ചു. എന്തു ചെയ്യുമ്പോഴും ഈ ബാലനെ തന്നെ ചിന്തിച്ച് മറ്റൊന്നും അറിയാതെ ദിവസങ്ങൾ നയിച്ചു. മൃത്യു ആസന്നമായ കഥ പോലും അറിഞ്ഞില്ല. മരണസമയത്ത് അതിഭയങ്കരന്മാരായിട്ടുള്ള യമദൂതന്മാരിങ്ങനെ വരികയാണ്. അങ്ങനെ യമദൂതന്മാരെ കണ്ട് ഭയചകിതനായി നാരായണ എന്ന് ഉച്ചത്തിൽ പുത്രനെ വിളിക്കാണ്. പേടിച്ചിട്ട് ഭഗവാന്റെ തിരുനാമം കേട്ടിട്ട് ഉടൻ തന്നെ ഭഗവത് പാർഷദന്മാര് അവിടെ പ്രത്യക്ഷീഭവിച്ചു എന്നാണ്. അപ്പോ ഈ അജാമിളനെ വലിച്ചുകൊണ്ടു പോണ യമകിങ്കരന്മാരെ അവര് തടഞ്ഞു. യമകിങ്കരന്മാര് അവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? ആരുടെ ആളുകളാണ് എന്ന്. എന്തിനു വേണ്ടിയാ നിങ്ങൾ ഇവിടെ വന്നത്? ധർമ്മരാജന്റെ കൽപ്പനയെ നിങ്ങൾ എന്തിനാ തടയണേ എന്ന്. അപ്പൊ ഭഗവത് പാർഷദന്മാര് പറഞ്ഞു, നിങ്ങൾ ധർമ്മരാജന്റെ ആളുകളാണെന്നുണ്ടെങ്കിൽ ധർമ്മത്തിന്റെ സ്വരൂപം എന്താണ്? പ്രമാണം എന്താണ്? എല്ലാവരും ദണ്ഡ്യന്മാരാണോ? അതല്ലെങ്കിൽ എന്ത് ചെയ്യുന്നവരാണ് ദണ്ഡ്യന്മാര് എന്ന്. യമകിങ്കരന്മാര് പറഞ്ഞു, വേദവിഹിതം ധർമ്മം, തദ്വിരുദ്ധം അധർമ്മം. വേദമാണ് ഇതിന്റെ പ്രമാണം. വേദം ഭഗവത് സന്ദേശമാണ്. അതുകൊണ്ട് സാക്ഷാൽ ഭഗവാൻ തന്നെ എന്നാണ് ഞങ്ങൾ കേട്ടിട്ടുള്ളത് എന്ന്. അപ്പോ ഈ ബദ്ധാത്മാക്കളായിട്ടുള്ള എല്ലാ ജീവന്മാർക്കും പുണ്യപാപങ്ങൾ ഉണ്ടാവാം. അവരവരുടെ പാപം അനുസരിച്ചിട്ട് പ്രായശ്ചിത്വം ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യാത്തവര് ദണ്ഡ്യന്മാര് തന്നെയാണ്. ധർമ്മരാജന് ഓരോ പ്രാണിയുടെയും ധർമാധർമ്മ താരതമ്യം ആരുടെയും സഹായം ഇല്ലാതെ തന്നെ മനസ്സുകൊണ്ട് അറിയാൻ സാധിക്കും. അപ്പോ ഇവൻ ബ്രാഹ്മണനായിരുന്നു. വേദശാസ്ത്രങ്ങളൊക്കെ അധ്യയനം ചെയ്തു, വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചു, സർവഭൂത സുഹൃത്തായിരുന്നു. പക്ഷെ ഒരിക്കല് ഫലപുഷ്പങ്ങള് ഒക്കെ ശേഖരിക്കാനായിട്ട് വനത്തിൽ പോയ സമയം ഒരു ദാസിയെ കണ്ട് മോഹിതനായി. അങ്ങനെ ധർമ്മത്തെയും പത്നിയെയും മാതാപിതാക്കളെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് ഇവളെ പരിപോഷിപ്പിക്കാൻ എന്ത് അധർമ്മവും ചെയ്യാൻ മടിയില്ലാണ്ടായി. അങ്ങനെ അനവധി കാലം അധർമ്മം ചെയ്ത്
അങ്ങനെയുള്ള ആ പാപത്തിനെ ശുദ്ധമാക്കാനാണ് ഞങ്ങള് ധർമ്മരാജ സമീപത്തിലേക്ക് ഇവനെ നയിക്കണത് എന്ന് പറയാണ്. അപ്പൊ ഭഗവത് കിങ്കരന്മാര് പറഞ്ഞു, ധർമ്മരഹസ്യമറിഞ്ഞ് പ്രജകളെ ശാസിക്കേണ്ടവര് അതറിയാതെ അക്രമം ചെയ്യാൻ തുടങ്ങിയാല് പറ്റില്ല. ഈ അജാമിളൻ ഈ ജന്മത്തിലേതിന് മാത്രമല്ല, കോടി കോടി ജന്മങ്ങളിലെ മഹാപാപങ്ങൾക്കൊക്കെ പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു. എന്താണെങ്കില് ഇദ്ദേഹം ഭഗവാന്റെ ജഗന്മംഗളമായിട്ടുള്ള തിരുനാമം ഉച്ചരിച്ചു അല്ലെ. അതിലൊരക്ഷരം ഉച്ചരിച്ചാൽ തന്നെ മതി എന്നിരിക്കെ നാരായണ എന്നിപ്രകാരം 4 അക്ഷരങ്ങളും പൂർണ്ണമായി ഉച്ചരിച്ചു. ഏത് മഹാപാപിയും അവിടുത്തെ തിരുനാമ ഉച്ചാരണത്താലെ ശുദ്ധന്മാരായി തീരും. അപ്പോ മറ്റൊരു പ്രായശ്ചിത്തവും ഇതുപോലെ പാപവാസനയെ ആത്യന്തികമായി നശിപ്പിക്കുന്നതായിട്ടില്ല എന്ന്. അങ്ങനെ ഭഗവാന്റെ നാമം അറിഞ്ഞോ അറിയാതെയോ എങ്ങനെ ഉച്ചരിക്കപ്പെട്ടാലും സർവപാപങ്ങളെയും സമൂലം നശിപ്പിച്ചു കളയും. നിങ്ങൾക്ക് ഇതിൽ സംശയം ഉണ്ടെങ്കിൽ ധർമ്മരാജനോട് തന്നെ ചെന്ന് ചോദിച്ചോളൂ. അങ്ങനെ ധർമ്മരാജ സമീപത്തിലേക്ക് യമകിങ്കരന്മാര് പോയി. അങ്ങനെ അവിടുന്ന് പാർഷദന്മാരും അന്തർധാനം ചെയ്തു. ഇവരുടെയൊക്കെ തമ്മിലുള്ള സംവാദം അജാമിളൻ കേൾക്കാണ്. അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടായി, വലിയ പശ്ചാത്താപായി. കഷ്ടം, ഞാൻ എന്താണ് ചെയ്തത്? പതിവ്രതയായ പത്നി, വാത്സല്യനിധികളായ മാതാപിതാക്കന്മാരെ ഒക്കെ ഉപേക്ഷിച്ചിട്ട് വെറും കുലടയെ ഞാൻ ആശ്രയിച്ചു. സർവധർമ്മങ്ങളും ഭഗവത് ആരാധനയും വിട്ട് നീചമായിട്ടുള്ള ജീവിതമല്ലേ ഞാൻ നയിച്ചത്. എന്നാലും ആ കരുണാനിധിയായിട്ടുള്ള ഭഗവാന്റെ അപാര കരുണയ്ക്ക് നമസ്കാരം. ഇത്രയൊക്കെ ചെയ്തിട്ടും ഈ നീചന്റെ നേരെ അദ്ദേഹം കരുണ കാണിച്ചില്ലേ? അല്ലെങ്കിൽ മരണസമയത്ത് അവിടുത്തെ തിരുനാമം ജപിക്കാൻ എങ്ങനെ സാധിക്കും? ശുദ്ധനാമല്ല ജപിച്ചത് അല്ലെ, മകന്റെ പേരാണ് ജപിച്ചത്. എന്നിട്ടും ഇപ്പോ അദ്ദേഹം പിന്നീട് ബദ്രിനാഥിൽ പോയിട്ട് ഹരിദ്വാരം പ്രാപിച്ച് 12 വർഷം അദ്ദേഹം അവിടെ ഭഗവത് സേവനം അനുഷ്ഠിച്ചു. അങ്ങനെ നിരന്തര ഭഗവത് സേവയിൽ ലയിച്ചു. അനന്തരം ഭഗവത് പാർഷദന്മാരാൽ നീതനായി ഭഗവത് ലോകം പ്രാപിച്ചു എന്നാണ്. മഹാപാപിയായിട്ടുള്ള അജാമിളൻ പോലും സങ്കേതമായിട്ട് ഭഗവത് നാമം ഉച്ചരിച്ചിട്ട് നിത്യാനന്ദം പ്രാപിച്ചു. അപ്പൊ ശ്രദ്ധാഭക്തി പുരസ്സരം ആ നാമങ്ങള് ഉച്ചരിച്ചാലത്തെ ഫലം പിന്നെ പറയാനുണ്ടോ എന്നാണ്. അപ്പൊ നമ്മളൊക്കെ നാമം ജപിക്കുക അല്ലെ, ഭഗവാനിലെ ഏകാഗ്ര ചിത്തരായിക്കൊണ്ട് നാമം ജപിച്ചാ പിന്നെ വേറൊന്നും വേണ്ട. 14ാമത്തെ ശ്ലോകം. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ആർക്കാണ് ഭഗവാന് പ്രാപ്യനായിട്ടുള്ളത്? നിരന്തര ഭക്തി സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. 15ാമത്തെ ശ്ലോകം. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗതാ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. എന്താണ് പറയണേ? ഒരു ഭക്തൻ എവിടെയാണോ ഉള്ളത്, ഇപ്പൊ വൃന്ദാവനത്തിലോ ബദരിയിലോ ഒന്നും താമസിക്കണമെന്നില്ല. എവിടെയായാലും ഭക്തിപൂർവമായ സേവനം കൊണ്ട് അവിടം വൃന്ദാവനമാക്കാം എന്നാണ് അദ്വൈത ആചാര്യൻ ഒരിക്കൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് പറയുന്നുണ്ട്. ഭഗവാനെ, അങ്ങ് എവിടെ ഉണ്ടോ അവിടം വൃന്ദാവനമാണ്, അല്ലാതെ വൃന്ദാവനത്തിലൊന്നും പോകേണ്ടതില്ല എന്ന്. അപ്പോ ഈ പരിപൂർണത നേടിയവരാണ് അല്ലെ, ഭഗവാനെ പ്രാപിച്ചവരാണ് ഈ ഗോലോക വൃന്ദാവനം എന്നുള്ള ആ ലോകത്തിലേക്ക് എത്താൻ സാധിക്കുന്നത് അവർക്കാണ്. അവർക്ക് പിന്നെ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതില്ല. ഈ സർവോത്കൃഷ്ടമായിട്ടുള്ള ഗ്രഹത്തിനെ വൈദിക സാഹിത്യം അവ്യക്തം, അക്ഷരം എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഈ ഭൗതിക ലോകം ഒരു ജയിലാണ് അല്ലെ, ദുഃഖാലയം അശാശ്വതം. ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ നോക്കൂ, ഈ കഥ എല്ലാവർക്കും അറിയാം അല്ലെ. ഒരു പഴക്കച്ചവടക്കാരിയായിട്ടുള്ള ഒരു മാതാജി വന്നു. അപ്പോഴ് യശോദയുടെ മടിയിലിരുന്ന കൃഷ്ണനാ, കുഞ്ഞു കുട്ടിയാണ് അല്ലെ, വന്നു പഴം വേണം എനിക്ക് എന്ന് പറഞ്ഞിട്ട് വരികയാണ്. അപ്പൊ ആ കൃഷ്ണനിൽ ആകൃഷ്ടയായിട്ടുള്ള ആ മാതാജി എന്താ ചെയ്യണേ? എല്ലാ പഴങ്ങളും കയ്യിൽ വെച്ച് കൊടുക്കുകയാണ്. പകരം ഓടിപ്പോയി വീട്ടിൽ നിന്ന് ഒരു പിടി അരി വാരിക്കൊണ്ടുവരികയാണ്.
അത് പോരുന്ന വഴിയിലെല്ലാം വഴിനീളെ വീണുപോയി. 2-4 മണി കയ്യിൽ ബാക്കി ഉണ്ടായിരുന്നു. അത് കൊട്ടയിൽ വെച്ച് ഇട്ട് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോ അത് മുഴുവനും മുത്തും പവിഴവും ഒക്കെ ആയിട്ട് മാറി അല്ലെ, വില പിടിച്ച. അപ്പോ ഭഗവാന് എന്തെങ്കിലും നമ്മൾ സമർപ്പണ ബുദ്ധിയോടെ കൊടുത്താൽ അതിന്റെ 1,00,000 മടങ്ങാണ് അല്ലെ ഭഗവാൻ തിരിച്ചു തരുന്നത് ആണ് ഇവിടെ പറയാം. 16ാമത്തെ ശ്ലോകം. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യത്തെ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം, അതായത് ബ്രഹ്മലോകം, സത്യലോകം എന്നൊക്കെ പറയും, മുതൽക്ക് ഏറ്റവും അധമമായുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. ബാക്കി ഭഗവാന്റെ ലോകം ഒഴിച്ച് ബാക്കി എല്ലാ ലോകവും ജനിമൃതികൾ ഉള്ളതാണ്, ദുരിതപൂർണമായ സ്ഥലങ്ങളാണ് അല്ലെ. അപ്പോ ഭഗവാന്റെ അടുത്തെത്തിയാല് ഇവിടെ ഗോലോക വൃന്ദാവനം അല്ലെ, അവിടെ വിരജാ നദിയൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ എത്തിയാൽ മാത്രം പിന്നെ നമുക്ക് ജന്മം എടുക്കേണ്ടി വരില്ല എന്നാണ്. പാതാളം മുതല് ബ്രഹ്മലോകം വരെയും ഭൗതിക ലോകം തന്നെയാണ്. ജനിമൃതികളുണ്ട്, ദുഃഖങ്ങളുണ്ട്. ഭൗതിക പ്രപഞ്ചത്തിന്റെ നാശത്തിലെ കൽപ്പാന്തത്തിലെ ബ്രഹ്മാവും കൃഷ്ണഭക്തന്മാരും ആധ്യാത്മിക പ്രപഞ്ചത്തിലെ തങ്ങളുടെ സവിശേഷ ഗ്രഹങ്ങളിലെ ഇഷ്ടാനുസാരം ചെന്നു ചേരുന്നു എന്നാണ്. ഇപ്പോ ബ്രഹ്മാവിന്റെ ആയുർദൈർഘ്യമൊക്കെ പറഞ്ഞാല് വിസ്മയകരമാണ്. നമുക്ക് അത് മറ്റൊരവസരത്തിൽ പറഞ്ഞാൽ മതിയോ? ഇപ്പൊ പറയണോ? ഹരേ കൃഷ്ണ. 28ാമത്തെ ശ്ലോകം. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത് സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. അപ്പോ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം അല്ലെ. വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങള്, ഇതുകൊണ്ടൊക്കെ പുണ്യം നേടും അല്ലെ. ഇതൊന്നും ഭക്തിമാർഗം സ്വീകരിച്ചുകൊണ്ട് നഷ്ടപ്പെടില്ല. എന്നാലോ ഭഗവത് സേവനം കൊണ്ട് തന്നെ ഈ മേൽപ്പറഞ്ഞ പുണ്യങ്ങളൊക്കെ ഒരു ഭക്തന് ലഭിക്കുകയും ചെയ്യും. ഓവർ ആൻഡ് എബവ് ഭഗവാനെ പ്രാപിക്കുകയും ചെയ്യാം, ഭഗവത് ധാമത്തില് എത്തുകയും ചെയ്യാം എന്നാണ്. അപ്പോ ഹരേ കൃഷ്ണ. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ടു കളയാമെന്നത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെക്കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറയ്ക്കും. ഹരേ കൃഷ്ണ. അപ്പോ എന്താ പറയണേ? അപ്പോ സത്സംഗം ഉണ്ടാവണം അല്ലെ. ഭക്തന്മാരുമായിട്ട് സഹവസിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മുടെ ഭക്തിയൊക്കെ പുരോഗമിക്കുള്ളൂ. ഭഗവാന്റെ നാമങ്ങള്, കർമ്മങ്ങള്, ലീലകള് ഇവയെക്കുറിച്ചൊക്കെ നമ്മൾ ശരിയായിട്ട് അറിവ് വേണം. തെറ്റിദ്ധാരണകളൊന്നും നമുക്ക് പാടില്ല. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എല്ലാ അറിവും ഭഗവാനാണ് പിന്നെ നമുക്ക് വെളിവാക്കി തരുന്നത്. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമ പ്രേമഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നതും. അപ്പൊ ഒരു ഭക്തന്റെ ലക്ഷ്യം എന്താണ്? ഗോലോക വൃന്ദാവനാണ് അല്ലെ. അങ്ങനെ ഗീതാ പഠനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം സമ്പാദിക്കുമ്പോൾ നമുക്ക് ആനന്ദം കൂടി വരും അല്ലെ. കൃഷ്ണാവബോധം എപ്പോഴും ഉണ്ടാവും. കൃഷ്ണഭക്തനാണെന്നതിൽ അഭിമാനം തോന്നും അല്ലെ. അതിന്റെ ഉച്ചകോടിയില് കൃഷ്ണനിലെ പരമ ഭാവം അങ്ങനെ വരും. അങ്ങനെ അതാണ് ജീവിതത്തിന്റെ പരിപൂർണ അവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഗോലോക വൃന്ദാവനത്തിലേക്കുള്ള പ്രവേശനത്തിന് ക്വാളിഫിക്കേഷൻ നമുക്ക് കിട്ടുക. അവിടെ എത്തിക്കഴിഞ്ഞാല് ശാശ്വത ആനന്ദം. അപ്പോ എന്താണ്? ചിന്താമണി ധാമമുണ്ട് അല്ലെ. ചിന്താമണി
ചിന്താമണി പ്രകര സത്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി എന്നാണ്. ചിന്താമണി ധാമം ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ സർവ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നു എന്നാണ് ചിന്താമണി ധാമം. ഭഗവാൻ കൃഷ്ണന്റെ പരമധാമത്തെ ബ്രഹ്മസംഹിതയിൽ പറയുന്നതാണ്. മണിമന്ദിരങ്ങൾ നിറഞ്ഞതാണ്. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യ സാധനങ്ങളൊക്കെ നൽകുന്ന ലക്ഷക്കണക്കിന് കൽപ്പവൃക്ഷങ്ങളുണ്ട് അവിടെ. ലക്ഷക്കണക്കിന് സുരഭി പശുക്കള്, അതുപോലെ 1000 ലക്ഷ്മിമാരാൽ പരിസേവിതനായിട്ടുള്ള ഗോവിന്ദൻ ഒക്കെയാണ്. ഇപ്പോ ഭഗവത്ഗീത അത് നമ്മള് ഒരു ശുദ്ധ ഭക്തനിൽ നിന്ന് തന്നെ കേട്ട് പഠിക്കണം. നമ്മളിപ്പോ ശ്രീല പ്രഭുപാദിന്റെ ഭഗവത്ഗീത യഥാരൂപമാണ് പഠിക്കണത് അല്ലേ. അപ്പോ ഒരു ഭക്തന് മാത്രാണ് ഭഗവത്ഗീത ഗ്രഹിക്കാനും കഴിയുള്ളൂ, നന്നായി മനസ്സിലാക്കാനും. ഭഗവാനിൽ ഭക്തി വേണം. ഇനി ഇവിടെ ഗോപീചന്ദനം, നമ്മളൊക്കെ തൊടുന്ന നെറ്റിയിൽ ധരിക്കുന്ന, തിലകം ധരിക്കുന്ന ഗോപീചന്ദനം ദ്വാരകയിലെ മണ്ണാണത്. ഗോപീചന്ദനം ധരിച്ചാല് ഭൂതപ്രേത പിശാചുക്കള് നമ്മളെ സമീപിക്കില്ല എന്നാണ്. ഗോപീചന്ദനത്തിന്റെ മാഹാത്മ്യം കേൾക്കുന്നയാള് എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാവും. ഗോപീചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഗർഗസംഹിതയിൽ പറഞ്ഞതാണ്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. മാതാജി, പറയൂ. നമ്മുടെ ഈ ഗോപി ചന്ദനം തൊടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഇടുന്ന അതേ ചന്ദനം തന്നെയാണോ? അത് സാധാരണ ചന്ദനല്ല, അത് ഗോപി ചന്ദനം വേറെയാ. തിലകം ധരിക്കണത് നമ്മുടെ വീട്ടിൽ നമ്മൾ ഇടുന്ന ആ ചന്ദനം തന്നെയാണോ അത്? അല്ല, ഇത് വേറെയാണ്. ഇത് ദ്വാരകയിലെ മണ്ണാണ്. കിട്ടാൻ വഴിയില്ലല്ലോ മാതാജി. നമ്മളിപ്പോ ഗുരുവായൂരൊക്കെ പോയിട്ട് കിട്ടുന്ന കളഭം ചന്ദനം അതല്ല, ഇത് വേറെയാ. അപ്പൊ നമുക്കത് കിട്ടില്ലല്ലേ? ഇത് വാങ്ങാൻ കിട്ടുമല്ലോ. എവിടെന്നാ കിട്ടുന്ന മാതാജി? അതായത് നമുക്ക് അത് ഗോപിചന്ദനം ധരിച്ച് നമുക്ക് യമൻ പോലും അടുക്കില്ല എന്ന് പറയുമല്ലോ. അതെ. അപ്പോൾ നമുക്കത് എവിടെന്നാ കിട്ടുന്നത്? ഇസ്കോണിന്റെ ഷോപ്പിൽ എല്ലായിടത്തുനിന്നും കിട്ടും. ഇസ്കോണിന്റെ എല്ലാ ഷോപ്പിലും ഉണ്ടാവും. ഹരേ കൃഷ്ണ. ഒരു കുഞ്ഞ് ബോള് കിട്ടണമെങ്കിൽ 10 രൂപ കൊടുത്താൽ ഒരു ബോള് കിട്ടും. അത്ര വിലയുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ സംശയമുള്ളത് ചോദിക്കും.